ഓക്കേ അപ്പോൾ നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോയാലോ. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രിയങ്കാ ഗാന്ധി വന്നതൊക്കെ ഭയങ്കര ഒരു വാർത്തയായത്. ഭയങ്കര പ്രതീക്ഷയിലൂടെയാണ് എല്ലാരും കാണുന്നത്. രാഹുൽ ഗാന്ധിയെ കണ്ട പോലെ തന്നെയാണ് പ്രിയങ്കാ ഗാന്ധിനെയും കണ്ടോണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിലും പറഞ്ഞത് അതാണ്, എന്റെ സഹോദരി സഹോദരിയുടെ കയ്യിൽ ഞാൻ വയനാടിനെ ഏൽപ്പിക്കുകയാണ്, അപ്പൊ നിങ്ങൾ എനിക്ക് തന്ന ആ ഒരു എന്താണ് കരുതലും ആ ഒരു സ്നേഹവും അവൾക്ക് കൊടുക്കണമെന്ന്. അതെ, പ്രിയങ്ക ഇതുവരെ പ്രചരണത്തിന് അങ്ങനെ ഇറങ്ങിയിട്ടുള്ളാത്ത ഒരാളാണ്. അതായത് ആദ്യമായിട്ട് പ്രചരണത്തിന് ഇറങ്ങുന്ന 14-ാമത്തെ വയസ്സിലെങ്ങാണ്ട് 17-ാമത്തെ പിതാവിന് വേണ്ടി, അതിനുശേഷം അച്ഛനും അല്ല അമ്മയ്ക്കും ബ്രദറിനും വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി രണ്ടു തവണ പ്രചാരണത്തിന് എത്തിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് പ്രചരണത്തിന് ഇറങ്ങുന്നത്. അത് തന്നെ രാഹുൽ ഗാന്ധി പറയുന്നത്, ഇത്ര ഒരു നല്ല നേതാവിനെയാണ് നിങ്ങൾക്ക് ഞാൻ നൽകുന്നതെന്ന് വയനാട്. അത് മാത്രല്ല, വയനാടിനെ രണ്ട് എം പി ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് അപ്രഖ്യാപിത എം പി, ഒന്ന് പ്രഖ്യാപിത എം പി ആണ്. അതായത് വയനാടിന്റെ എന്താവശ്യത്തിനും രാഹുലും പ്രിയങ്കയും ഉണ്ടാവുമെന്നാണ് അവര് പറയുന്നത് തന്നെ. ഇപ്പോ ഈ പത്രികാ സമർപ്പണം നടത്തിയതിനോടൊപ്പം തന്നെ ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു കാര്യമാണ് അവര് സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ വെളിപ്പെടുത്തൽ നടത്തിയത്. അപ്പോ വയനാട്ടിൽ പ്രിയങ്ക വദ്ര നൽകിയ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പമുള്ള സത്യവാങ്മൂലത്തിലെ സ്വത്ത് വിവരങ്ങളിൽ സംശയമുണ്ടെന്ന് ബി ജെ പി ഇപ്പൊ ആരോപണം ഉന്നയിച്ചിരിക്കുക. ഓ, ബി ജെ പിക്കാരാണല്ലേ. അതെ അതെ അതെ, എന്തെങ്കിലും കിട്ടാൻ ഇങ്ങനെ നോക്കിയിരിക്കുക. അതെ അതെ, പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയുടെ സ്വത്ത് ഇതിലുമേറെ വരുമെന്നും ഇവരുടെ നികുതി വെട്ടിപ്പ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാണെന്നും ബി ജെ പി വക്താവ് ഗൗരവ് ഭട്ടിയ പറഞ്ഞു. അവർക്ക് ഇനി ഇപ്പൊ പറയാനായിട്ട് ഈ ഒരു കാരണം മാത്രമേ ഉള്ളൂ. എങ്ങനെങ്കിലും ആരോപണം നടത്തി അവരുടെ വോട്ട് കുറയ്ക്കണം എന്നുള്ള ലക്ഷ്യത്തിലാണ് ബി ജെ പിക്കാര്. കാരണം വയനാടിൽ എന്തായാലും പ്രിയങ്ക ഗാന്ധി കൊണ്ടുപോകും. അതെ, രാഹുലിന് എത്രയോ സ്വീകാര്യത കിട്ടിയ പോലെ തന്നെ കിട്ടാതിരിക്കില്ല. കാരണം അത്രയ്ക്കും അവര് വയനാടിന്റെ ദുരന്തത്തിലായാലും അതുപോലെ തന്നെ എന്തൊരാവശ്യത്തിനും ഒരു റോഡ് ഷോയിൽ തന്നെ നമുക്ക് മനസ്സിലാവും. 11 മണിക്ക് എങ്ങാണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ തുടങ്ങുമെന്ന് പറഞ്ഞതാണ്. അപ്പൊ 7 മണി മുതൽ എങ്ങാണ്ട് ആളുകൾ അവിടെ തടിച്ചു കൂടിയത്. അതാണ് ആ സമയത്താണെങ്കിൽ മഴയുടെ ഒരു ഇതും ഉണ്ടായിരുന്നു, അന്തരീക്ഷം കുറച്ച് മോശമായിരുന്നു. എന്നിട്ടും അത് വക വയ്ക്കാതെ ആളുകള് പ്രിയങ്കയുടെ മുഖമുള്ള ടീഷർട്ട് ഇട്ട് വന്ന്, കൈപ്പത്തി ഉള്ള ടീഷർട്ട്, അങ്ങനെ ഒരുപാട് ആളുകളാണ് ആ ഒരു റോഡ് ഷോയ്ക്ക് വേണ്ടി അവിടെ വന്നത് തന്നെ. പിന്നെ മാത്രമല്ല, കോൺഗ്രസിന്റെ എല്ലാ അധികാരികളും അവിടെ ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി, അതായത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കോൺഗ്രസിന്റെ നേതാക്കളും അവരുടെ കൂടെ നിന്ന് പ്രചരണത്തിന് അവിടെ കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പിനെ കേരളത്തിൽ എത്തുന്ന ഒരു പ്രത്യേകത. അപ്പം കൂടാതെ അവിടുത്തെ ജനങ്ങളെ വീട്ടിൽ പോയി കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രേ ഒരു ഇതില് അവര് നിക്കുമ്പോ എന്തായാലും ബി ജെ പിക്ക് മനസ്സിലായി കാണും. എന്തായാലും വയനാട് ഗാന്ധിയെ കാണുന്ന പോലെയാണ് പ്രിയങ്ക ഗാന്ധിനെ കാണുന്നതൊക്കെ വയനാട് ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പം പ്രിയങ്ക ഗാന്ധി ജയിക്കാനുള്ള സാധ്യത അവര് നേരത്തെ കണക്ക് കൂട്ടി ഇപ്പൊ ഒരു ആരോപണം കൊണ്ടുവന്നിരിക്കുന്നു. റോബോട്ടിനും തനിക്കും കൂടി 78 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് പ്രിയങ്കയുടെ സത്യവാങ്മൂലത്തിലുള്ളത്. 12 കോടിയാണ് പ്രിയങ്കയുടെ ആസ്തി. ഡൽഹി മെഹ്റോളിയിൽ 2,10,00,000 രൂപയുടെ കൃഷിഭൂമിയും ഫാം ഹൗസും. ഷിംലയിൽ 5.63 കോടി മൂല്യം വരുന്ന വീടും സ്വത്തും. 550 പോയിന്റ് സ്വർണവും 30 ലക്ഷത്തിന്റെ വെള്ളിയും ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 66 കോടിയുടെ ആസ്തിയാണ് റോബോട്ടിൽ. അതായത് ഭർത്താവിന് 66 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് പറയുന്നത്. അത് അവര് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ആസ്തിയില്ല, അതിന് ഇവർക്ക് എന്താണ് പ്രശ്നം? അനധികൃത സ്വത്ത് സമ്പത്ത് ഉണ്ടെന്നാണ് ഇവര് പറഞ്ഞു വരുന്നത്. എങ്ങനെയെങ്കിലും ഇവരുടെ വോട്ട് കുറച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവർ ഈ പണിയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ബൈ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നത്, കേരളത്തിന്റെ ബൈ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്ന്, അതായത് രാഷ്ട്രീയക്കാർ ഉറ്റുനോക്കുന്ന ഒരു ബൈ ഇലക്ഷൻ ആണിത്. അപ്പൊ ആര് ജയിക്കുമെന്നുള്ള കാര്യം നമുക്ക് നവ്യ ഹരിദാസ് പത്രിക സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടറിയേണ്ടി തന്നെ വരും എങ്ങനെയാണ് എന്നുള്ള കാര്യം.